നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 30, ചൊവ്വാഴ്ച. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതോടൊപ്പം ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൌത്യത്തിന് തൃശൂരിൽ നിന്ന് വിദഗ്ധ സംഘം കർണാടകത്തിലെ അങ്കോളയിൽ എത്തി. തൃശൂരിൽ കൃഷിവകുപ്പിൻ്റെ കയ്യിലുള്ള ആമയന്ത്രം, അതായത് ഡ്രഡ്ജിംഗ് യന്ത്രം, പ്രയോജനപ്പെടുത്താനാവുമോ എന്ന് പഠിക്കാനാണ് സംഘം എത്തിയത്. കുത്തൊഴുക്കുള്ള ഗംഗാവാലി പുഴയിൽ യന്ത്രം ഉറപ്പിച്ചു നിർത്താനാവുമോ എന്ന് പഠനം നടത്തും. പുഴയുടെ ആഴവും പഠിക്കണം. വിദഗ്ധ സംഘം ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകും. ഇത് അനുകൂലമായാൽ യന്ത്രം ഉടൻ കർണാടകത്തിൽ എത്തിക്കും. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ വെള്ളനാട് ഡിവിഷൻ ഉൾപ്പെടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ 49 വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. വെള്ളനാട് ഡിവിഷനിലും 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലും 6 മുനിസിപ്പാലിറ്റി വാർഡുകളിലും 38 പഞ്ചായത്ത് വാർഡുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ്. ബുധനാഴ്ച വോട്ടെണ്ണും. സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിൻ്റെ ബേസ്മെൻറ്റിൽ വെള്ളം ഇരച്ചു കയറി മലയാളി നെവിൻ ഡാൽവിൻ ഉൾപ്പെടെ 3 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതിൽ ഡൽഹിയിൽ ശക്തമായ പ്രതിഷേധം തുടരുന്നു. കരോൾ ബാഗ്, ഓൾഡ് രാജേന്ദ്രനഗർ മേഖലകൾ കേന്ദ്രീകരിച്ച് ഉദ്യോഗാർത്ഥികൾ 2-ാം നാളിലും പ്രതിഷേധിച്ചു. ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന ഉദ്യോഗാർത്ഥികളെ സന്ദർശിച്ചു. ബിജെപിയുടെ നേതൃത്വത്തിൽ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസിനു മുന്നിലും AAP പ്രവർത്തകർ ലഫ്റ്റനന്റ് ഗവർണർ സെക്രട്ടേറിയറ്റിന് മുന്നിലും പ്രതിഷേധിച്ചു. അതേസമയം അപകടത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതിയുണ്ട്. ടെന്നീസ് താരം രോഹൻ ബൊപ്പണ്ണ ഇന്ത്യൻ കുപ്പായമഴിച്ചു. പാരീസ് ഒളിമ്പിക്സ് ഡബിൾസിൽ ആദ്യ റൗണ്ട് തോൽവിക്ക് പിന്നാലെയാണ് 44-കാരൻ്റെ തീരുമാനം. എൻ ശ്രീറാം ബാലാജിക്കൊപ്പമാണ് ഡബിൾസിൽ ഇറങ്ങിയത്. ഫ്രാൻസിൻ്റെ ഗയേൽ മോൺഫ്ലിക്സ് എഡ്വേർഡ് റോജർ വാസലിൻ കൂട്ടുകെട്ടിനോട് 5-7, 2-6 തോറ്റിരുന്നു. അദ്ദേഹം പ്രൊഫഷണൽ ടെന്നീസിൽ തുടരും. കർണാടക സ്വദേശിയായ ബൊപ്പണ്ണ 22 വർഷം ഇന്ത്യൻ ജേഴ്സിയിൽ തിളങ്ങി. ഇക്കുറി 3-ാമത്തെ ഒളിമ്പിക്സാണ്. ഡബിൾസിൽ ഈ വർഷം മാത്യു എബ്ഡനൊത്ത് ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയിരുന്നു. US ഓപ്പണിൽ 2010 2023 റണ്ണറപ്പായി. 2 പതിറ്റാണ്ട് ഇന്ത്യയ്ക്കായി കളിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ബൊപ്പണ്ണ പറഞ്ഞു. ഇന്ത്യൻ ജേഴ്സിയിൽ അവസാന മത്സരമാണ് പൂർത്തിയാക്കിയത്. 2026 ഏഷ്യൻ ഗെയിംസിന് താൻ ഉണ്ടാവില്ല. ഡേവിസ് കപ്പിൽ നിന്നും നേരത്തെ വിടവാങ്ങൽ പ്രഖ്യാപിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി തീരുവ ഇനങ്ങളിൽ 2023-24 വർഷങ്ങളിൽ കേന്ദ്രത്തിന് ലഭിച്ച വരുമാനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 4,327 കോടി രൂപയുടെ വർധനവ്. സംസ്ഥാനങ്ങൾക്കെല്ലാമായി ഈ ഇനങ്ങളിൽ ലഭിച്ച വരുമാനം 2022-23 അപേക്ഷിച്ച് 1,889 കോടി കുറയുകയും ചെയ്തു. പെട്രോളിയം മന്ത്രാലയം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന് നൽകിയ മറുപടിയിലാണ് ഈ കണക്കുള്ളത്. കേന്ദ്രത്തിന് 2023-24 4,33,394 കോടി രൂപയാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി തീരുവ, അധിക തീരുവ, ലാഭവിഹിതം എന്നീ ഇനങ്ങളിലായി ലഭിച്ചത്. സംസ്ഥാനങ്ങളുടെ മൊത്തം വരുമാനം 318,762 കോടി രൂപ. നികുതി വരുമാന വിഹിതം സംസ്ഥാനങ്ങൾക്ക് നീതിപൂർവം ലഭിക്കാൻ സമഗ്ര പരിഷ്കാരം വേണമെന്ന് വ്യക്തമാക്കുന്ന വിവരമാണ് ഇത്. അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ല എന്ന പേരിൽ 5 വർഷത്തിനിടെ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുത്തത് 8,495 കോടി രൂപ. കേന്ദ്ര സഹമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയിൽ അറിയിച്ചതാണ് ഇക്കാര്യം. ഇന്ത്യൻ ഓവർസീസ് ബാങ്കാണ് ഏറ്റവും കുറവ് പിഴത്തുക ഈടാക്കിയത്. പഞ്ചാബ് നാഷണൽ ബാങ്കാണ് ഏറ്റവും മുന്നിൽ. SBI 2020 മുതൽ മിനിമം ബാലൻസിൻ്റെ പേരിൽ പിഴ ഈടാക്കുന്നില്ല.
KSRTC 220 പുതിയ നോൺ AC ബസ്സുകൾ വാങ്ങും. ഇതിനായി ഡിസൈൻ, നിർമ്മാണം, വിതരണം, ടെസ്റ്റിംഗ്, കമ്മീഷനിങ് എന്നിവ ഉൾപ്പെടെ ഈ ടെൻഡറുകൾ ക്ഷണിച്ചു. 2017 ശേഷം ഇതാദ്യമായാണ് ഫാസ്റ്റ് പാസഞ്ചർ വിഭാഗത്തിലേക്ക് ബസ്സുകൾ വാങ്ങിക്കുന്നത്. 10.5 മീറ്റർ നീളമുള്ള ബസ്സിൽ 37 മുതൽ 42 സീറ്റുകൾ വരെയാണ് ഉണ്ടാവുക. ഇതിനു പുറമെ പ്രീമിയം AC സർവീസിന് 40 അന്തർ സംസ്ഥാന സർവീസുകൾക്കായി മൾട്ടി ആക്സിൽ ബസ്സുകളും വാങ്ങിക്കും. ഇതിനുള്ള ടെൻഡർ ഉടനെ ക്ഷണിക്കും. വനിതാ യാത്രക്കാർക്കും കുടുംബമായി എത്തുന്നവർക്കും തിരുവനന്തപുരം സെൻട്രൽ KSRTC ബസ് സ്റ്റേഷനിൽ ഒരുക്കിയ ശീതീകരിച്ച വിശ്രമ കേന്ദ്രം ചൊവ്വാഴ്ച 11:00 ഗതാഗത മന്ത്രി KB ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. KSRTCയും വിവോ കമ്പനിയും ചേർന്നാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിശ്രമ കേന്ദ്രം ഒരുക്കിയത്. 2 ആഴ്ചയ്ക്കകം ഇത് കോഴിക്കോട് അങ്കമാലി സ്റ്റേഷനുകളിലും ഒരുക്കും. 25 മുതൽ 30 സീറ്റുകൾ വരെയാണ് വിശ്രമമുറിയിൽ ഉണ്ടാവുക. 1 മണിക്കൂറിന് ഇത്ര തുക എന്ന നിലയിൽ ഫീസും ഈടാക്കും. വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഹോം സ്റ്റേകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ഹോം സ്റ്റേകൾക്ക് തദ്ദേശ സ്ഥാപന ലൈസൻസും GST രജിസ്ട്രേഷനും ഉറപ്പാക്കണം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ശുചിമുറികൾ വൃത്തിയായി സൂക്ഷിക്കണം. ക്ലീൻ ഡെസ്റ്റിനേഷൻ ക്യാമ്പയിൻ വ്യാപിപ്പിക്കണം. മാലിന്യ തൊട്ടികൾ ആവശ്യത്തിന് സ്ഥാപിക്കണം. അതത് സ്ഥലങ്ങളിലെ മാലിന്യ നീക്കത്തിന് ഹരിത കർമ്മസേനയുടെ സേവനം ഉറപ്പാക്കപ്പെടുകയും വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. മഴ ശക്തമായതോടെ തൃശൂർ, വയനാട്, പാലക്കാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ച ഇന്ന് അവധി പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചതായി കളക്ടർ അറിയിച്ചു. റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. PSC പരീക്ഷയ്ക്കും മാറ്റം ഉണ്ടായിരിക്കില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. നെവിനായി പിടാരം ഡേൽ വില്ലയിൽ കാത്തിരിക്കുകയാണ് അച്ഛൻ സുരേഷ് ഡാൽവിൻ. കഴിഞ്ഞ മെയ്യിലാണ് നെവിൻ വീട്ടിൽ വന്ന് മടങ്ങിയത്. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ഒപ്പമുണ്ടായിരുന്നവർ. മകന്റെ വേർപാടറിഞ്ഞ് തളർന്നു വീണ അമ്മ ലാൻസ്ലെറ്റ് ആശുപത്രിയിലാണ്. ഡൽഹിയിൽ സിവിൽ പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ മഴവെള്ളവും മലിനജലവും ഇരച്ചു കയറിയുണ്ടായ അപകടത്തിലാണ് നെവിൻ മരിച്ചത്. പഠിത്തം മാത്രമായിരുന്നില്ല, സിനിമയും വരയും ചേട്ടനിഷ്ടമായിരുന്നുവെന്ന് ബന്ധുവും അയൽവാസിയുമായ അഖിൽ പറയുന്നു. പുസ്തകമില്ലാതെ ചേട്ടനെ കാണാനാകാറില്ലെന്നും അഖിൽ പറയുന്നു. നെവിൻ്റെ അപ്രതീക്ഷിത വിയോഗമറിഞ്ഞെത്തിയവർക്കെല്ലാം പറയാൻ ഒന്നേയുള്ളൂ, മിടുക്കനായിരുന്നു അവൻ. കലാപഠനവും ചരിത്ര ഗവേഷണവും ലക്ഷ്യമിട്ടാണ് 8 കൊല്ലം മുമ്പ് ഡൽഹിക്ക് പുറപ്പെട്ടത്. ഗവേഷണത്തിനൊപ്പമായിരുന്നു സിവിൽ സർവീസ് പരിശീലനം. നെവിൻ്റെ സ്വപ്നങ്ങളാണ് ഡൽഹിയിലെ രാജേന്ദ്രനഗറിലെ മഴവെള്ളപ്പാച്ചിലിൽ മുങ്ങിപ്പോയത്. കുടുംബശ്രീ ജില്ലാ മിഷൻ നടത്തുന്ന കർക്കിടക ഫെസ്റ്റ് 10-ലേക്ക് തുടക്കം. ഫെസ്റ്റിൻ്റെയും കുടുംബശ്രീ ബ്രാൻഡിൽ കർക്കിടക കഞ്ഞിക്കൂട്ട് പ്രൊഡക്റ്റ് ലോഞ്ചിൻ്റെയും ഉദ്ഘാടനം കളക്ടർ NSK ഉമേഷ് നിർവഹിച്ചു. പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യ വിപണന മേഖലയിൽ കർക്കിടകക്കഞ്ഞി, പത്തിലത്തോരൻ, വിവിധ പായസങ്ങൾ, മറ്റ് ആരോഗ്യദായക വിഭവങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ മുതലായവയുടെ പ്രദർശനവും വിൽപ്പനയും ഫെസ്റ്റിൽ ഉണ്ട്. ബീഹാറിൽ പട്ടികജാതി, പട്ടികവർഗ, അതിപിന്നോക്ക വിഭാഗക്കാർ, പിന്നോക്ക വിഭാഗക്കാർ തുടങ്ങിയവർക്ക് ജോലിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമുള്ള സംവരണം 65% ഉയർത്തിയിരുന്നു. എന്നാൽ ഭരണഘടനയെ മറികടന്നുള്ള തെറ്റായ നടപടിയാണ് ഇതെന്ന് ചൂണ്ടിക്കാട്ടി ജൂണിൽ പാറ്റ്ന ഹൈക്കോടതി ഇത് റദ്ദാക്കി. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചത്. ഇടക്കാല സ്റ്റേ അനുവദിക്കണമെന്ന ആവശ്യം ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് തള്ളി. സെപ്റ്റംബറിൽ വിശദമായ വാദം കേൾക്കും. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയുള്ള കേന്ദ്ര ബജറ്റിൽ രാജ്യവും ജനങ്ങളും നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ലെന്ന് CPIM ലോക്സഭാ കക്ഷി നേതാവ് K.രാധാകൃഷ്ണൻ ബജറ്റ് ചർച്ചയിൽ പറഞ്ഞു. 2014 മുതൽ BJP നൽകിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല.
ഇത് മനസ്സിലാക്കിയാണ് ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി നൽകിയത്. 400 കൂടുതൽ സീറ്റ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടുവെങ്കിലും ജനങ്ങൾ ബി ജെ പിയെ 240 സീറ്റിൽ ഒതുക്കി. കേവല ഭൂരിപക്ഷം നഷ്ടമായ ബി ജെ പി അധികാരം നിലനിർത്താനുള്ള കസർത്താണ് ബഡ്ജറ്റിൽ നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ പക്ഷപാതപരമായ ബജറ്റ് കുത്തകകളുടെ താൽപ്പര്യം മാത്രം സംരക്ഷിക്കുന്നതാണെന്ന് പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും പ്രതിപക്ഷം. കർഷകർക്കും യുവാക്കൾക്കും തൊഴിലാളികൾക്കും ചെറുകിട കച്ചവടക്കാർക്കുമെതിരായ ചക്രവ്യൂഹമാണ് ബജറ്റ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ബഡ്ജറ്റ് ചർച്ചയിൽ പറഞ്ഞു. മോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നിവരാണ് ഈ ചക്രവ്യൂഹത്തിൻ്റെ കേന്ദ്രസ്ഥാനത്തുള്ളത്. പത്മവ്യൂഹം എന്നുകൂടി അറിയപ്പെടുന്ന ചക്രവ്യൂഹത്തെ ബജറ്റ് കൂടുതൽ ശക്തിപ്പെടുത്തി. കുത്തക മുതലാളിത്തവും ED, CBI, ആദായനികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളും രാഷ്ട്രീയ ഭരണനിർവഹണ സംവിധാനവുമാണ് ജനങ്ങൾക്കെതിരായ ചക്രവ്യൂഹത്തിൻ്റെ ഹൃദയസ്ഥാനത്തുള്ളത്. ഇതുവരെ മോദിക്കൊപ്പമായിരുന്ന മധ്യവർഗം ഇത്തവണത്തെ ബജറ്റോടെ സർക്കാരിനെ എതിരായി. മിനിമം താങ്ങുവില നിയമപരമാക്കാതെ കർഷകരെ ഈ ബഡ്ജറ്റ് വഞ്ചിച്ചു. ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിലെത്തുമ്പോൾ മിനിമം താങ്ങുവില നിയമപരമാക്കി ബിൽ കൊണ്ടുവരും, രാഹുൽ ഗാന്ധി പറഞ്ഞു. അയോധ്യയിൽ BJP നേതാക്കളുടെ ആസൂത്രണത്തിൽ അരങ്ങേറുന്ന ഭൂമി കുംഭകോണത്തെ കുറിച്ച് അന്വേഷണം വേണമെന്ന് രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിൽ നിന്നുള്ള SP MP അവധേഷ് പ്രസാദ് ആവശ്യപ്പെട്ടു. അയോധ്യയുടെ പേരിൽ രാഷ്ട്രീയവും കച്ചവടവും മാത്രമാണ് BJP നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ച ഹൈക്കോടതി വിധിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED നൽകിയ ഹർജി സുപ്രീംകോടതി തള്ളി. യുക്തിസഹമായ വിധിയാണ് ഹൈക്കോടതിയുടേതെന്നും ഇടപെടേണ്ടതില്ലെന്നും ജസ്റ്റിസ് ഭൂഷൺ ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. പ്രഥമ ദൃഷ്ട്യാ ഹേമന്ത് സോറൻ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം ലംഘിച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയാണ് ജാർഖണ്ഡ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ഇതിനെതിരെ ED വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജു ഉന്നയിച്ച വാദങ്ങൾ സുപ്രീംകോടതി പാടെ തള്ളി. ജനങ്ങളുടെ കരുത്തിൽ വീണ്ടും ചുവപ്പണിഞ്ഞ് വെനസ്വേല. പുതിയ കാല വെല്ലുവിളികൾ ഏറ്റെടുത്ത് രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വെനസ്വേലൻ ജനത വിപ്ലവ നക്ഷത്രം ഹ്യൂഗോ ഷവേസിന്റെ പ്രിയ സഖാവ് നിക്കോളാസ് മഡൂറയെ വീണ്ടും നിയോഗിച്ചു. യുണൈറ്റഡ് സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് വെനസ്വേല നേതാവ് മഡൂറോ പ്രസിഡന്റ് പദത്തിൽ 3rd വട്ടവും തുടരും. ജനാധിപത്യവും നിയമ സംവിധാനവും ക്രമസമാധാനവും സംരക്ഷിക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ഒരു വിദേശ ശക്തികൾക്കും അനുവാദം നൽകില്ലെന്നും അവർ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടെന്നും മഡൂറോ ജനങ്ങളോട് പറഞ്ഞു. ബ്രിട്ടനിലും ഫ്രാൻസിലും ദൃശ്യമായ ഇടതുപക്ഷ മുന്നേറ്റം വെനസ്വേലയിൽ വീണ്ടും ഇടിമുഴക്കം തീർത്തത് ലോകമെങ്ങുമുള്ള പുരോഗമനവാദികളെ ആവേശം കൊള്ളിച്ചു. റെയിൽപാതകളിലെ തീവയ്പ്പിന് പിന്നാലെ ഒളിമ്പിക്സ് ആതിഥേയ രാഷ്ട്രമായ ഫ്രാൻസിൽ വാർത്താവിനിമയ കേബിളുകളും ആക്രമിക്കപ്പെട്ടു. ഫൈബർ ലൈനുകൾക്കും മൊബൈൽ ലാൻഡ് ഫോൺ ലൈനുകൾക്കും കേടുപാടുണ്ടായി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.